മഴ വന്ന ശേഷം എല്ലായിടത്തും പനിയാണ് അല്ലെ. മഴയോടൊപ്പം സ്ഥിരമായി കാണുന്ന ഒരു പ്രശ്നമാണ് വൈറൽ പനി എന്ന് പറയുന്നത്. വൈറൽ പനി വന്ന ശേഷം എല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ചുമയാണ്. പനിയോടൊപ്പം ചെറിയ ചുമയുണ്ടായിരിക്കും. പക്ഷെ പോകെ പോകെ പനി കുറഞ്ഞാലും ആ ചുമ മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? പനി വന്ന ശേഷം നിങ്ങളുടെ ചുമ മാറാത്തൊരവസ്ഥയുണ്ടോ? എന്തായിരിക്കും ഇതിന്റെ കാരണം? ഭൂരിഭാഗം ആളുകൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവേണ്ട പ്രധാന കാരണം അലർജിയാണ്. പ്രധാനമായും ശ്വാസകോശ സംബന്ധമായ അലർജി ഉണ്ടാക്കുന്ന കാരണങ്ങൾ പൊടിയും തണുപ്പുമാണ്. ഇപ്പോ മഴ പെയ്യുന്നതുകൊണ്ട് രാത്രി സമയത്തൊക്കെ നല്ല മഴയാണെങ്കിൽ വെളുപ്പിനൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും. ഈ തണുപ്പിനോടുള്ള അലർജി കൊണ്ടാണ് പലർക്കും ചുമ മാറാത്ത അവസ്ഥയുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമറ്റ് വ്യതിയാനങ്ങളും ഇങ്ങനെ ഒരു അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ചുമ മാറുന്നില്ലെങ്കിൽ പ്രധാനമായും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് അലർജി ഉണ്ടോ എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും അവർക്ക് അലർജി ഉണ്ടെന്നുള്ളത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ അലർജി മാറാനുള്ള മരുന്ന് കഴിക്കുക. അതല്ല നിങ്ങൾക്ക് അലർജി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറയുന്നത് AEC ആണ്, അതായത് ആബ്സലൂട്ട് ഈസ്നോഫിൽ കൗണ്ട്. അതൊരു ബ്ലഡ് ടെസ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ടോട്ടൽ IgE എന്ന ടെസ്റ്റും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിലൂടെ നമുക്ക് അലർജി ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ബ്ലഡ് റൂട്ടീൻ ടെസ്റ്റ് ചെയ്യുകയും അതിൽ ടോട്ടൽ കൗണ്ട്, ESR എന്നിവ വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും ചെയ്യണം. ഇങ്ങനെ കൗണ്ടിന്റെ വേരിയേഷൻ ഉള്ളതിനെ നമ്മൾ പൊതുവെ നീർക്കെട്ടുണ്ടെന്ന് പറയാറുണ്ട്. അതാണ് ഈ അവസ്ഥ. അപ്പൊ ഇതും മരുന്ന് കഴിച്ച് മാറ്റുന്നതിലൂടെ ഈ ഒരു സ്ഥിരമായിട്ടുള്ള പനിക്ക് ശേഷമുള്ള ചുമ മാറ്റാൻ സാധിക്കും. അപ്പൊ ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.